ചാലിക്കടവ് പാലം പരിപൂർണമായി അടച്ചിട്ട് നിർമ്മാണം നടത്തുകയെന്ന തീരുമാനം തെറ്റായിപ്പോയെന്ന് മുൻ എം എൽ എ. നിർമ്മാണ പ്രവർത്തനങ്ങൾ മേൽനോട്ടം വഹിക്കാതെ എം എൽ എയുടെ കെടുകാര്യസ്ഥത തുടരുകയാണെന്നും എൽദോ എബ്രഹാം. നിർമ്മാണത്തിനായി അടച്ചിട്ട ചാലിക്കടവ് പാലം റോഡിൽ മുൻ എം എൽ എയും സംഘവും നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനായി സന്ദർശനം നടത്തി. ചാലിക്കടവ് പാലം പരിപൂർണമായി അടച്ചിട്ട് നിർമ്മാണം നടത്തുകയെന്ന തീരുമാനം തെറ്റായി പോയെന്ന് മുൻ എം എൽ എ എൽദോ എബ്രഹാം. ഞങ്ങളെല്ലാം ഇവിടെ കൂടിയിട്ടുള്ള ഈ ചാലിക്കടവ് പാലം പരിപൂർണമായി അടച്ച് റോഡിൻ്റെ ഒരു നിശ്ചിത ഭാഗം കോൺക്രീറ്റിൻ്റെ പ്രവൃത്തി ആരംഭിച്ചു. നഗരത്തിൽ ഈ ഓണത്തോടടുപ്പിച്ച് വലിയ തോതിലുള്ള ഗതാഗത കുരുക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. 10,000 വാഹനങ്ങൾ എം സി റോഡും എൻ എച്ചും വഴി ഒക്കെ യാത്രക്കാർ കടന്നു പോകുമ്പോൾ അവർക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നില്ല. മൂവാറ്റുപുഴക്കാർക്ക് നഗരത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റുന്നില്ല. വാഹനങ്ങൾ നീങ്ങുന്നില്ല. കാൽനട യാത്ര പോലും പ്രയാസകരമായി. ഓണക്കാലത്ത് കച്ചവടക്കാർക്ക് ഒരു രൂപയുടെ പോലും കച്ചവടമില്ല. അപ്പോൾ ഈ ഒരു ഫെസ്റ്റിവൽ സമയത്ത് റോഡിൻ്റെ നിർമ്മാണം നടക്കണം, പക്ഷേ പരിപൂർണമായി ഈ ചാലിക്കടവ് പാലം അടച്ചിട്ട് ഈ നിർമ്മാണം നടത്താൻ വേണ്ടി തീരുമാനിച്ച തീരുമാനം തെറ്റായി പോയി എന്നുള്ള അഭിപ്രായമാണ് ഉള്ളത്. തോന്നിയ രീതിയിലാണ് നിർമ്മാണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിൽ ശക്തമായ എതിർപ്പുണ്ടെന്നും നിർമ്മാണ പ്രവർത്തനങ്ങളിൽ മേൽനോട്ടം വഹിക്കാതെ എം എൽ എയുടെ കെടുകാര്യസ്ഥത തുടരുകയാണെന്നും മുൻ എം എൽ എ കുറ്റപ്പെടുത്തി. ഈ റോഡിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് വലിയ തോതിലുള്ള പരാതികളുണ്ട്, ആശങ്കകളുണ്ട്. ജനങ്ങൾ വലിയ തോതിൽ പിന്നെ വല്ലാത്ത അവസ്ഥയിലാണ്. കാര്യം ഈ റോഡിൻ്റെ പണിയായി ബന്ധപ്പെട്ട് പണി നടക്കുന്ന സമയത്ത് ബന്ധപ്പെട്ട എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥർ പണി നടക്കുന്ന പല സമയങ്ങളിലുള്ള ഇതുപോലൊരു മേജർ വർക്ക് നടക്കുമ്പോൾ പോലും ഇല്ല. അപ്പോൾ തോന്നിയ മാതിരി ഈ റോഡിൻ്റെ പണി മുന്നോട്ട് കൊണ്ടുപോകുന്നതിലുള്ള എതിർപ്പ് അറിയിക്കുന്നു. ഇത് കൃത്യമായി ഈ റോഡിൻ്റെ പണിയുമായി ബന്ധപ്പെട്ട് മോണിറ്ററിംഗ് നടക്കുന്നില്ല. എം എൽ എ ആയിക്കൊള്ളട്ടെ, അദ്ദേഹത്തിൻ്റെ കെടുകാര്യസ്ഥത തുടരുവാണ്. അദ്ദേഹം ഇത്തരം കാര്യത്തിൽ ഒരു മേൽനോട്ടം വഹിക്കുക എന്നുള്ള ഒരേ ഒരു ഉത്തരവാദിത്തമുള്ളൂ. റേഷൻ കടപ്പടി മണിയാംകുളം റോഡിന്റെ സമീപത്തെ വലിയ പാടശേഖരങ്ങൾ മഴ പെയ്യുന്നതോടെ വെള്ളം നിറയുന്നതുമൂലം പ്രദേശത്തെ റോഡ് ഉയർത്തി കോൺക്രീറ്റ് ചെയ്ത് റോഡ് ബലപ്പെടുത്താൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണമെന്നും ഇല്ലെങ്കിൽ സി പി ഐ ശക്തമായ സമര പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും എൽദോ എബ്രഹാം പറഞ്ഞു. ഈ റേഷൻ കടപ്പടി ജംഗ്ഷൻ മുതൽ മണിയംകുളം കവലയിലേക്ക് പോകുമ്പോൾ പാടശേഖരം, തൊട്ടപ്പുറത്ത് ഒരു വലിയ പാടശേഖരമുണ്ട്. മഴ രണ്ട് മഴ പെയ്താൽ അപ്പോൾ അവിടെ എല്ലാം വെള്ളം നിറയും. അപ്പോൾ അതുകൊണ്ട് മണിയംകുളം ജംഗ്ഷനിൽ അവിടെ റോഡ് ഉയർത്തി കോൺക്രീറ്റ് ചെയ്ത് റോഡിനെ ബലപ്പെടുത്തിയെടുക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്തം ബന്ധപ്പെട്ടവർ കാണിക്കണം. ഇതല്ലെങ്കിൽ ശക്തമായ സമരം ഇവിടെ സി പി ഐയുടെ ഭാഗത്തുനിന്നുണ്ടാകും. ബഹുജനങ്ങളെ നമ്മൾ സംഘടിപ്പിച്ച് മുന്നോട്ട് പോകും. റോഡിന്റെ നിർമ്മാണത്തിനായി ഏറ്റെടുത്ത സ്ഥലങ്ങളിൽ കയ്യേറ്റം നടന്നിട്ടുണ്ടെന്ന് പരിശോധിക്കാനും നിലവിലെ റോഡ് നിർമ്മാണം അനുസരിച്ച് അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണെന്നും എതിരെ വരുന്ന വാഹനങ്ങൾ കാണാൻ സാധിക്കുന്നില്ല എന്ന ആരോപണങ്ങളും ഉയരുന്നുണ്ട്. സി പി ഐ ടൗൺ ലോക്കൽ സെക്രട്ടറി കെ പി അലിക്കുഞ്ഞ്, അസിസ്റ്റന്റ് സെക്രട്ടറി ജോർജ് വെട്ടിക്കുഴി, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ സി എം ഇബ്രാഹിം കരീം, അസീസ് തെങ്ങുംതോട്ടം, ബിബിൻ തട്ടാർക്കുന്നേൽ, അലി സയ്യിദ് തുടങ്ങിയവരും നാട്ടുകാരുമടങ്ങുന്ന സംഘമാണ് മുൻ എം എൽ എക്കൊപ്പം സന്ദർശനം നടത്തിയത്. ന്യൂസ് ഡെസ്ക്, മൂവാറ്റുപുഴ ന്യൂസ്.